Hello friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് അടുക്കള ടിപ്പുമായിട്ടാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത കുറച്ച് സാധനങ്ങളാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഒക്കെ നമ്മൾ ചിലപ്പോഴൊക്കെ അശ്രദ്ധ കാരണം നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാറുണ്ട്. ഇത്തരം സംഗതികൾ നമ്മുടെ ആരോഗ്യത്തിന് ദോഷം ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രിഡ്ജ് ഇല്ലാത്ത ഒരു വീടിനെ കുറിച്ച് ചിന്തിക്കാനേ സാധിക്കില്ല. ഭക്ഷണ വസ്തുക്കൾ കേടുകൂടാതെ ഇരിക്കാൻ ഫ്രിഡ്ജ് വഹിക്കുന്ന പങ്ക് ചില്ലറയല്ല. എന്നാൽ ഇതേ ഫ്രിഡ്ജ് സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ അപകടകാരിയായി മാറുന്നതും കാണാം. ചില ഭക്ഷണ വസ്തുക്കൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ല. അവ ഏതെന്ന് നോക്കാം. സാധാരണഗതിയിൽ 1 ഡിഗ്രി സെൽഷ്യസിനും 5 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ് ഫ്രിഡ്ജിനുള്ളിലെ താപനില. 5 ഡിഗ്രി സെൽഷ്യസിൽ കൂടിയാൽ ബാക്ടീരിയകളും സൂക്ഷ്മാണുക്കളും പെരുകാനും കാരണമാകും. ഇതോടെ ഫ്രിഡ്ജിനുള്ളിൽ വെക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ കേടാവുകയും ചെയ്യും. കാപ്പിപ്പൊടി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മണവും ഗുണവും നഷ്ടപ്പെടും. മാത്രമല്ല മറ്റു വസ്തുക്കളിലേക്ക് ഗന്ധം പടരുകയും ചെയ്യും. ബ്രെഡ് ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് ഡ്രൈ ആകും. 5 ദിവസം വരെ സാധാരണ ഊഷ്മാവിൽ ബ്രെഡ് കേടാകില്ല. തക്കാളി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ പെട്ടെന്ന് ഉണങ്ങിപ്പോവുകയും സ്വാദ് നഷ്ടപ്പെടുകയും ചെയ്യും. തക്കാളി പേപ്പറിൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറുകളിൽ സൂക്ഷിക്കാം. വെളുത്തുള്ളി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് കാരണം ഇവ പെട്ടെന്ന് നശിച്ചു പോകുന്നു. ഭക്ഷണത്തിന് ഉപയോഗിക്കാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് കാരണം ഉരുളക്കിഴങ്ങിന്റെ രുചി കുറയുന്നു. ഒരു തരത്തിലുള്ള എണ്ണയും ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടതില്ല. സാധാരണ അന്തരീക്ഷ ഊഷ്മാവ് തന്നെയാണ് എണ്ണ സൂക്ഷിക്കാൻ ഉത്തമം. കേക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടതില്ല. കേക്ക് കൂടുതൽ കാലം കേടുവരാതിരിക്കാൻ വായു കടക്കാത്ത ബോക്സിൽ സൂക്ഷിച്ചാൽ മതി. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് കേക്കിന്റെ രുചി കുറയാൻ കാരണമാകും. ചെറിയ ഉള്ളിയും സവാളയും ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടതില്ല. ഈർപ്പം നഷ്ടപ്പെടാൻ ഇത് കാരണമാകും. തേൻ സാധാരണ ഊഷ്മാവിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. ഫ്രിഡ്ജിൽ ഇത് ക്രിസ്റ്റൽ രൂപത്തിലായി മാറപ്പെടും. അച്ചാറും ചട്നിയും. വിനാഗിരിയുള്ള അച്ചാർ ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകും. സൂക്ഷിക്കണമെങ്കിൽ തണുപ്പ് കുറഞ്ഞ ഡോർ റാക്കിൽ സൂക്ഷിക്കാം. തണ്ണിമത്തന്റെ നിറവും സ്വാദും നഷ്ടപ്പെടാതിരിക്കാൻ അന്തരീക്ഷ ഊഷ്മാവിൽ തന്നെ സൂക്ഷിക്കുന്നതാണ് നല്ലത്. എന്നാൽ തണ്ണിമത്തൻ മുറിച്ചു കഴിഞ്ഞാൽ 2-3 ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കൂടുതൽ ദിവസം സൂക്ഷിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. മേൽപ്പറഞ്ഞ സാധനങ്ങളിൽ പലതും നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നവയാണ് അല്ലേ? ഇപ്പോൾ അറിഞ്ഞല്ലോ. ഇനി ഈ സാധനങ്ങളൊന്നും നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഞങ്ങൾക്ക് കമൻറ്റ് വഴി അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.